إلى حضرة سيدنا محمد صلى الله عليه وسلم وإلى حضرة أهل الخير كلهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك. ولك الحمد ولك الشكر حتى ترضى. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه وعلى أهل الخير كلهم أجمعين. اللهم بارك لنا في جميع أمورنا لا سيما في اجتماعنا هذا. اللهم بارك لنا في مجلسنا هذا. اللهم بارك لنا في أمرنا هذا يا رب العالمين. اللهم بارك لنا في تعلمنا وفي تعليمنا بركة تامة يا رب العالمين. اللهم ألهمنا علما نفقه به أوامرك ونواهيك وارزقنا فهما نعلم به كيف نناجيك يا أرحم الراحمين. اللهم أكرمنا بنور الفهم وأخرجنا من ظلمات الوهم وافتح علينا أبواب فضلك وانشر علينا حكمتك يا أرحم الراحمين. اللهم إنا نسألك حبك وحب حبيبك سيدنا محمد صلى الله عليه وسلم وحب جميع الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين يا رب العالمين. اللهم أرنا الحق حقا وارزقنا اتباعه وأرنا الباطل باطلا وارزقنا اجتنابا يا رب العالمين. اللهم اشفي أمراضنا وأمراض مرضانا وأمراض من حضروا في مجلسنا هذا شفاء تاما لا يغادر سقما ولا ألما. اللهم اشفي أمراضنا وأمراض مرضانا وأمراض أهلينا وأمراض آبائنا وأمراض أمهاتنا وأمراض إخواننا وأمراض أخواتنا وأمراض من تعلقوا بنا يا شافي الأمراض. فاشفهم شفاء تاما لا يغادر سقما ولا ألما. اللهم ربنا آتنا خير الدنيا وخير الآخرة وصرف عنا شر الدنيا وشر الآخرة. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين.
الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد എല്ലാവരും സദസ്സിൽ കടന്നിരിക്കുക. നമ്മളെ തങ്ങളുടെ ഉസ്താദും വയറിൻ്റെ ഉസ്താദൊക്കെ എത്തിയിട്ടുണ്ട്. ഇത്രയും പെട്ടെന്ന് നമ്മുടെ റാത്തീബ് തുടങ്ങാൻ പോവുകയാണ്. السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله الفائزين برضا الله ما بعد. ഏറ്റവും ബഹുമാനാദരവ് നിറഞ്ഞ സയ്യിദ് തങ്ങൾ ഉസ്താദ് അവർകൾ നമ്മോട് ഉപദേശം പറയാൻ വേണ്ടി വന്ന ജബ്ബാർ സഖാഫി പാത്തൂർ, അതുപോലെ ഇവിടെ വേദിയിൽ ഉള്ള ഉസ്താദുമാർ വാത്സല്യനിധികളായ മുത്തഅല്ലിമീങ്ങൾ, നമ്മുടെ റാത്തീബിന്റെ സദസ് ലക്ഷ്യം വെച്ച് വന്ന എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തീങ്ങളും, അൽഹംദുലില്ലാ, നമുക്ക് ഇന്ന് വളരെയധികം മഹത്തമായൊരു ദിവസമാണ്. ഇന്ന് ജീലാനി അനുസ്മരണം കൂടിയും നമ്മുടെ സഖാഫിയ റാത്തീബ്, അതിനോടുകൂടെ ജീലാനി അനുസ്മരണവും മഹാനായ ഗൗസുൽ ആലം ഷെയ്ഖ് മഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളെ അനുസ്മരിക്കുന്ന ഒരു സദസ് കൂടിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹാനുഭാവനോട് കൂടെ അവിടുത്തെ പതാകയോട് കൂടെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ ഇവിടെ ഈ ഒരുമിച്ച് കൂടിയതുപോലെ നമ്മെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്നിൽ അർപ്പിതമായത് ഈ മഹത്തായ റാത്തീബിന്റെ സദസ് ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إِنَّا فَتَحْنَا لَكَ فَتْحًا مُبِينًا എന്ന ഖുർആൻ വാക്യത്തിൽ ഈ മഹത്തായ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. മറ്റൊരു വിഷയം പറയാനുള്ളത്, നമുക്കെല്ലാം അറിയാം മജ്ലിസിന്റെ 15th വാർഷിക മഹാസമ്മേളനം ഇതേ മാസം 30-31 ഫെബ്രുവരി 1-2 നടത്താൻ വേണ്ടി നാം തീരുമാനിച്ചു. അൽഹംദുലില്ലാ, എല്ലാ സ്ഥലങ്ങളിലും അതിന്റെ പ്രചരണം കർണാടകത്തിന്റെ വിവിധ ജില്ലകളിൽ, അതേപോലെ തന്നെ കേരളത്തിലും എല്ലാ ഭാഗങ്ങളിലും അതിന്റെ പ്രചരണം എത്തിക്കഴിഞ്ഞു. ഇനി അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുമായി നാം മജ്ലിസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നേറുന്ന, പ്രത്യേകിച്ച് 15 പിന്നിടുമ്പോൾ നാം ലക്ഷ്യം വെക്കുന്നത് വെറും ഒരു സമ്മേളനം നടത്തി പിരിയുക എന്നല്ല. അൽഹംദുലില്ലാ, കേരളത്തിലും കർണാടകയിലുമായി നമുക്കൊരുപാട് ഗുണങ്ങൾ, ഒരുപാട് സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ അൽഹംദുലില്ലാ മജ്ലിസിന് കഴിഞ്ഞു. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ 15 കർമ്മ പദ്ധതി നാം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിന്റെ ഭാഗമെന്നോണം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മുടെ സുന്നി സെന്ററിൽ വെച്ച് നാം
മജ്ലിസ് മജ്ലിസ് ദാറുൽ ഖൈർ എന്ന് പറഞ്ഞുകൊണ്ട് നാം ഒരു ഭവന പദ്ധതി ലോഞ്ചിങ് ചെയ്തു കഴിഞ്ഞു. അതുപോലെ തന്നെ ഇതേ നാട്ടിൽ തന്നെ തൊട്ടടുത്തായിട്ട് വെള്ളമില്ലാത്തൊരു ഏരിയയിൽ നാം വെള്ളത്തിന്റെ പദ്ധതി കുഴൽക്കിണർ കുഴിച്ചു. അൽഹംദുലില്ലാ, നല്ലൊരു വെള്ളം കിട്ടി. അതിന്റെ പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് അതുപോലെയുള്ള കർമ്മ പദ്ധതികളുമായി മജ്ലിസ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ എല്ലാമായ ഈ നാട്ടിന്റെ തന്നെ ഒരു കിടാവിളക്കായി നിൽക്കുന്ന പ്രകാശിച്ചു നിൽക്കുന്ന സയ്യിദവറുകൾ ഇവിടെ ഈ നാട്ടിൽ ഈ വിപ്ലവമായ മുന്നേറ്റത്തിന് തുടക്കം കുറിച്ചപ്പോൾ ഈ നാട് തന്നെ എന്തെന്നില്ലാത്തൊരു ചൈതന്യത്തിൽ നിറയുകയാണ്. ആർക്കും വേണ്ടാത്തൊരു സ്ഥലമായി ഈ ഭാഗം മാറിയിരുന്ന ഒരു സന്ദർഭത്തിൽ ഇവിടെയുള്ള ആളുകൾ തന്നെ പറയുന്നത് നാം കേൾക്കാനിടയായി, ഈ സ്ഥലം ആർക്കും വേണ്ടായിരുന്നു. മാത്രവുമല്ല വന്യജീവികളൊക്കെ വന്ന് താമസിക്കുന്ന ഒരു സ്ഥലമായിട്ട് നിന്നിരുന്ന ഒരു നാടിനെ തന്നെ മാറ്റിയെടുക്കാൻ ഈ മജ്ലിസിന് കഴിഞ്ഞുവെങ്കിൽ അൽഹംദുലില്ലാ. 15 വർഷം പിന്നിട്ടപ്പോഴേക്കും ഈ ഒരു അവസ്ഥ എത്തിയെങ്കിൽ എന്തൊന്നില്ലാത്തൊരു വളർച്ചയാണ് മജ്ലിസ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്, അതിന്റെ മുൻ പ്രയാണം ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാഹുവിന്റെ അനുഗ്രഹത്താൽ ഇനിയും ഒരു ഇതിന്റെ 25ാം വാർഷികം നമുക്ക് നല്ല നിലക്ക് ആഘോഷിക്കണമെങ്കിൽ ഒരുപക്ഷെ ഇവിടെ തന്നെ ഒരു വലിയൊരു വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് വലിയൊരു എഡ്യൂക്കേഷൻ സെന്റർ ആയിക്കൊണ്ട് വലിയൊരു യൂണിവേഴ്സിറ്റി തന്നെ ആയിക്കൊണ്ട് ഇൻഷാല്ലാ മജ്ലിസിനെ വളർത്തിയെടുക്കണം. അതിനെല്ലാവരും ആത്മാർത്ഥമായിട്ട് മുന്നിട്ടിറങ്ങണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം ഞാൻ ദുആ ചെയ്തുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ തങ്ങൾ ഉസ്താദും, അതുപോലെ നമ്മുടെ വയൽ നിന്ന് വന്ന ഉസ്താദും പ്രത്യേകം അറിയും പറഞ്ഞു തരും. അതിനു മുമ്പായിട്ട് നമ്മുടെ ഉസ്താദിനെ വയൽ നിന്ന് വന്ന ഉസ്താദ് നമ്മുടെ SSF പ്രസിഡന്റായി ജില്ലാ പ്രസിഡന്റായിട്ട് സ്ഥാനം ഏറ്റെടുത്ത ഫസ്റ്റ് പരിപാടിയാണിത്. ഒരു ആദരിക്കൽ ചടങ്ങും കൂടിയുണ്ട്. സയ്യിദവറുകൾ ഷാലണിയിച്ച് ആദരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അതും നമുക്ക് വളരെ ഭംഗിയായി നടത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.